ഹലോ ഗൈസ്, നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു മരം മുറിക്കാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലത്തെ ഓടൊക്കെ പൊട്ടി വീകുന്നു. അതിനാൽ ഇവിടെ മരം മുറിക്കാൻ പോവുകയാണ് ഗൈസ്. ഇവിടെ തെങ്ങൂർക്കാണ്. നമ്മളെല്ലാവരും ഇവിടെ മുകളിലുണ്ട്. നമ്മളെല്ലാവരും ഇവിടെ കാണാൻ വന്നിരിക്കുകയാണ് ഗൈസ്. താലേക്ക് കാണുന്നുണ്ട്, നീരായിരിക്കുന്നു ഗൈസ്. താലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇവരൊക്കെ ഇവിടെ കല്ല് വെച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ നടന്നുകൊണ്ട് എൻ്റെ കയ്യിൽ വാളൊക്കെ ഉണ്ട്. ഇപ്പോൾ മരം ഇപ്പോൾ ഗൈസ് റേസിങ് തുടങ്ങിയിട്ടുണ്ട്. ഇവർ കുറച്ച് ടൈം കൂടി അതിന് വേണ്ട. ഡേഞ്ചറൊക്കെയാണ് കുറച്ച്. ഞാനിപ്പോ വന്നിട്ടുള്ളത് ഒന്നായിട്ടില്ല. ഇവിടെ മരം മുറിച്ചിട്ടായിട്ടുണ്ട്. ഞാൻ മരം മുറിച്ചിട്ട് കാണിച്ചതാണ്. ഇത് മമ്മൂ, ഇതാണ് റിഹാദ്, നിഷാദ്, ഇതാണ് നിഷാദ്. കണ്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ
അതായത്